യൂഷ്വലി നമ്മൾ നീ പെയിൻ ഉള്ള ഒരു പേഷ്യൻറ്റിന് എങ്ങനെയാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതെന്നുള്ളതാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഇപ്പോൾ മെയിനായിട്ടുള്ള ഇതിൻ്റെ ഫങ്ഷനിങ് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇത് നമ്മൾ ഓൺ ചെയ്യുമ്പോൾ ഇതിലൊരു ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സ് വരാറുണ്ട്. PSRT എന്ന് പറയുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് നമുക്ക് ഏകദേശം ഒരു മണിക്കൂറോളം വരുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്. Hi, I am Dr. Gina Joseph, consultant physiotherapist at Centerline Clinic, Palarivattam. Centerline Clinic available ആയിട്ടുള്ള ടെക്നോളജി അഡ്വാൻസ്ഡ് നോൺ ഇൻവേസീവ് ആൻഡ് സൈഡ് എഫക്റ്റ് ഫ്രീ ആയിട്ടുള്ള മറ്റൊരു ട്രീറ്റ്മെൻറ്റ് പ്രോഗ്രാമിനെ കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. ആ ട്രീറ്റ്മെൻറ്റിൻ്റെ പേര് ആർത്രൈറ്റിസ് കെയർ എന്നാണ്. ഈ ആർത്രൈറ്റിസ് കെയർ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മെയിൻലി അത് ഈ ട്രീറ്റ്മെൻറ്റ് ഉപയോഗിക്കാൻ പറ്റുന്ന കേസുകളെന്ന് പറയുന്നത്, അതായത് മുട്ട് തേയ്മാനം, ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ഓഫ് നീ, അല്ലെന്നുണ്ടെങ്കിൽ ഷോൾഡർ, അതേപോലെ തന്നെ ഹിപ്പ്, അങ്ങനെയുള്ള തേയ്മാനമുള്ള ഏത് ജോയിൻറ്റിനും നമുക്കത് ഉപയോഗിക്കാവുന്നതാണ്. അതേപോലെ നമ്മൾക്ക് ലിഗമെൻറ്റ് ഇഞ്ചുറീസ് എന്ന് പറയുമ്പോൾ നമ്മൾക്ക് എല്ലാ ലിഗമെൻറ്റ് ഇഞ്ചുറീസിനും അത് ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ അതിന് ചില ക്രൈറ്റീരിയാസ് ഉണ്ട്. അതായത് സ്റ്റേജ് 1 or 2 and 3 വരെ, സ്റ്റേജ് 3 വരെയുള്ള ലിഗമെൻറ്റ് ടയേഴ്സിന് നമുക്ക് ഈ പറയുന്ന ആർത്രൈറ്റിസ് കെയർ പ്രോഗ്രാമിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ചില കേസസ്, അതായത് ചില മസ്കുലോസ്കെൽറ്റൽ കണ്ടീഷൻസ്, പ്രത്യേകിച്ച് ടെന്നീസ് എൽബോ, അല്ലെന്നുണ്ടെങ്കിൽ പ്ലാന്റാർ ഫെസൈറ്റിസ്, അല്ലെങ്കിൽ റെട്രോകാൽക്കേനിയൽ ബർസൈറ്റിസ്, അതൊക്കെ എത്ര ട്രീറ്റ് ചെയ്തിട്ടും അതിനൊരു റിസൾട്ട് കിട്ടാത്ത ഒരാൾക്കാർക്ക് നമുക്ക് ഈ ഒരു അഡ്വാൻസ്ഡ് ടെക്നോളജി ഉപയോഗിച്ചുള്ള ഈ ഒരു ട്രീറ്റ്മെൻറ്റ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. സോ ഇപ്പോൾ ഈ ആർത്രൈറ്റിസ് കെയറിൽ നമ്മൾ ഉപയോഗിക്കുന്ന ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റി എന്ന് പറയുന്നത് PSRT എന്ന് പറയും. അതായത് പൾസ്ഡ് സിഗ്നൽ റിപ്പയർ തെറപ്പി എന്നാണ് ആ ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റിക്ക് നമ്മൾ പറയുന്ന പേര്. അപ്പോൾ ഈ പൾസ്ഡ് സിഗ്നൽ റിപ്പയർ തെറപ്പി എന്ന് പറയുന്നത് അതൊരു ഇലക്ട്രോമാഗ്നറ്റിക് ഡിവൈസ് വെച്ച് ഉപയോഗിച്ച് ഉള്ള ഒരു ട്രീറ്റ്മെൻ്റ് ആയിട്ടാണ് അത് വരുന്നത്. അപ്പോൾ ഈ പൾസ്ഡ് സിഗ്നൽ റിപ്പയർ തെറപ്പിയിൽ ഉപയോഗിക്കുന്ന ആ മെഷീനിൽ ആ ഒരു ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സ് എന്ന് പറയുന്നത് നമ്മളുടെ ബോഡിയിൽ ഉള്ള ഒരു ഹീലിംഗ് മെക്കാനിസത്തെ ഒന്ന് സ്റ്റിമുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻ്റ് ആയിട്ടാണ് നമ്മളത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ നമ്മളുടെ ബോഡിയിലിപ്പോൾ എന്തെങ്കിലും ഒരു മുറിവോ അല്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ തേയ്മാനം കൊണ്ടുണ്ടാകുന്ന ഒരു ചേഞ്ചസ്, ആ ചേഞ്ചസുകളെ ഒന്ന് റിപ്പയർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രോഗ്രാമായിട്ടാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ബോഡിയിൽ യൂഷ്വലി ഇപ്പോൾ എപ്പോഴും ഈ പറഞ്ഞതുപോലെ നമ്മളുടെ ബോഡിയിൽ എന്തെങ്കിലുമൊക്കെ ഒരു ചേഞ്ചസ് ഉണ്ടാകുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ ബോഡി തന്നെ അതിനെ ഹീൽ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടാവും. അതായത് ഒരു ഹീലിംഗ് മെക്കാനിസം നമ്മളുടെ ബോഡിയുടെ ഉള്ളിൽ തന്നെ നടക്കുന്നുണ്ടാവും. പക്ഷെ പല കാരണങ്ങൾ കൊണ്ടും ആ ഒരു ഹീലിംഗ് മെക്കാനിസം പ്രോപ്പറായി നടക്കാതെ വരുമ്പോൾ, അതായത് ഇപ്പോൾ എന്താ പറയുക, ഡയബറ്റീസ്, അൺകൺട്രോൾഡ് ഡയബറ്റീസ് ഉള്ളവർക്കോ അല്ലെന്നുണ്ടെങ്കിൽ ഒബിസിറ്റി, അതുമല്ല ഇനി വേറെ എന്തെങ്കിലുമൊക്കെ ഒരു കാരണങ്ങൾ കൊണ്ട് ഈ ഹീലിംഗ് പ്രോപ്പറായി നടക്കാതെ വരുമ്പോഴാണ് ഈ ബുദ്ധിമുട്ടുകൾ കൂടുതലായിട്ട് നമുക്ക് ഉണ്ടാകുന്നത്. സോ അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ഉപയോഗിച്ച് നമ്മളുടെ ബോഡിയിലെ ഒരു ഹീലിംഗ് മെക്കാനിസത്തെ ഒന്ന് സ്റ്റിമുലേറ്റ് ചെയ്ത് അവിടെ ഉണ്ടായിരിക്കുന്ന തേയ്മാനം കൊണ്ടുണ്ടായിരിക്കുന്ന ആ ഒരു മാറ്റം അല്ലെങ്കിൽ ഒരു ചേഞ്ചിനെ നമ്മളൊന്ന് റിപ്പയർ ചെയ്തെടുക്കുകയാണ് ഈ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതേപോലെ ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു പ്രോഗ്രാം എങ്ങനെയാണെന്ന് നോക്കിയാൽ, നമ്മൾക്ക് ഈ ഒരു ട്രീറ്റ്മെൻറ്റ്, അതായത് PSRT എന്ന് പറയുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് നമുക്ക് ഏകദേശം ഒരു മണിക്കൂറോളം വരുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്. അതും ആ ഒരു ട്രീറ്റ്മെൻറ്റ് ഏകദേശം നമുക്ക് 9 മുതൽ 15 അല്ലെങ്കിൽ 18 സെഷൻ വരെ പോകുന്ന ഒരു ട്രീറ്റ്മെൻറ്റായിട്ട് അത് വരുന്നത്. അപ്പോൾ മിനിമം നമ്മൾക്ക് സ്മോൾ ജോയിൻസിന് നമ്മൾ പ്രത്യേകിച്ച് ഇപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ടെന്നീസ് എൽബോ അല്ലെന്നുണ്ടെങ്കിൽ പ്ലാന്റർ ഫെസൈറ്റീസ്, അങ്ങനെയുള്ള കേസുകൾക്കൊക്കെ നമ്മൾക്ക് മിനിമം ഒരു 9 സെഷൻസും മതിയാവും, 9 to 12 സെഷൻസും മതിയാവും. അതേസമയം കുറച്ചും കൂടെ ലാർജർ ജോയിൻസ്, അതായത് ഹിപ്പ് അല്ലെങ്കിൽ നീ അല്ലെന്നുണ്ടെങ്കിൽ ബാക്കിൻ്റെ എന്തെങ്കിലും കണ്ടീഷനുകൾ, അതിനൊക്കെ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഏകദേശം 12 മുതൽ 18 വരെ സെഷൻസ് ഉള്ളൊരു ട്രീറ്റ്മെൻ്റ് ആയിട്ടായിരിക്കും പോവുക. അതും ഓൾമോസ്റ്റ് കണ്ടിന്യൂസ്ലി ആയിരിക്കും നമ്മളത് ഈ ട്രീറ്റ്മെൻറ്റ് നമ്മൾ കൊടുക്കുക. അതിനുശേഷം നമ്മൾക്ക് നമ്മുടെ ഫിസിയോതെറപ്പി മാനേജ്മെൻറ്റ് ഉണ്ടാവും. അതായത് പെയിൻ മാനേജ്മെൻറ്റിന് വേണ്ടിയിട്ട് നമുക്കൊരു ഫിസിയോതെറപ്പി മൊഡാലിറ്റീസ് വെച്ചുള്ള ട്രീറ്റ്മെൻറ്റ് ഉണ്ടാവും. ഇതെല്ലാം ചേർന്ന് വരുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് പ്രോഗ്രാമാണ് ഈ ആർത്രൈറ്റിസ് കെയർ എന്ന് പറയുന്നത്. യൂഷ്വലി നമ്മൾ നീ പെയിൻ ഉള്ള ഒരു പേഷ്യൻറ്റിന് എങ്ങനെയാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതെന്നുള്ളതാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഇപ്പോൾ ഇത് നമ്മളുടെ
PSRT മെഷീനാണ്. ഏത് ഭാഗമാണോ ട്രീറ്റ് ചെയ്യേണ്ടത് ആ ജോയിൻറ്റിൻ്റെ സൈഡിലേക്ക് ഇത് ഫിക്സ് ചെയ്ത് വെക്കുക. മെയിനായിട്ടുള്ള ഇതിൻ്റെ ഫങ്ഷനിങ് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇത് നമ്മൾ ഓൺ ചെയ്യുമ്പോൾ ഇതിലൊരു ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സ് വരാറുണ്ട്. സോ ആ ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സ് എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ഇത് നമ്മളുടെ ബോഡിയിലുള്ള ഹീലിംഗ് മെക്കാനിസത്തെ ഒന്ന് സ്റ്റിമുലേറ്റ് ചെയ്യുന്നത്. അതിനുവേണ്ടിയാണ് നമ്മൾ ഈ ഒരു മെഷീൻ നമ്മൾ ഉപയോഗിക്കുന്നത്. സോ ഇതിൽ നമുക്കൊരു മാഗ്നറ്റിക് കോയിൽ ഉണ്ടാവും. അതിൽ നമ്മളൊരു ഇലക്ട്രോണിക് ഡിവൈസുമായിട്ട് കണക്റ്റ് ചെയ്യുമ്പോൾ ഒരു ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സ്, അതായത് പൾസ്ഡ് ഇലക്ട്രോമാഗ്നറ്റിക് ഫീൽഡ് ഇതിൽ പ്രൊഡ്യൂസ് ആകും. ഈ പൾസ്ഡ് ഇലക്ട്രോമാഗ്നറ്റിക് ഫീൽഡ് എന്ന് പറയുന്നത് അത് നമ്മളുടെ ബോഡിയുടെ ഹീലിംഗ് മെക്കാനിസത്തിന് വേണ്ടുന്ന ഒരു ഫ്രീക്വൻസിയിലുള്ള സെയിം ഫ്രീക്വൻസിയിലുള്ള ഒരു വേവ്സാണ് ഇതിൽ പ്രൊഡ്യൂസായി വരുന്നത്. അത് നമ്മളുടെ ഹീലിംഗ് മെക്കാനിസത്തെ സ്റ്റിമുലേറ്റ് ചെയ്യുമ്പോൾ ഈ പറയുന്നത് പോലെ ആ ഒരു ഹീലിംഗ് പ്രോസസ്സ് അവിടെ കുറച്ച് ഫാസ്റ്റായിട്ട് നടക്കും. 1 hour PSRT ട്രീറ്റ്മെൻറ്റിന് ശേഷം നമ്മൾ പേഷ്യൻസിന് യൂഷ്വലി നമ്മൾ ഫിസിയോതെറപ്പി മാനേജ്മെൻറ്റും കൊടുക്കാറുണ്ട് ഇതിൻ്റെ കൂടെ. ആർത്രൈറ്റിസ് കെയർ എന്നുള്ള പ്രോഗ്രാമിലുള്ള എക്സസൈസ് സെഷൻസാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഇത് ഈ ആർത്രൈറ്റിസ് കെയറിൽ ഈ ഒരു PSRT പ്രോഗ്രാമിന് ശേഷം ഫിസിയോതെറപ്പി മാനേജ്മെൻറ്റിന് ശേഷം നമുക്ക് 3 weeks ഒരു ഗ്യാപ്പ് ഉണ്ടാകുമെന്ന് പറഞ്ഞു. ആ ഗ്യാപ്പിന് ശേഷം നമ്മൾ എക്സസൈസ് ചെയ്ത് തുടങ്ങുന്നത് ലെവൽ 1 മുതലുള്ള എക്സസൈസസ് ആയിരിക്കും. സോ അതിൽ ചില എക്സസൈസുകൾ ഞാനിവിടെ കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ മുട്ട് രണ്ടും നീട്ടി വെച്ചോളൂ. ഓക്കെ, ഈ മുട്ട് രണ്ടും താഴേക്ക് പ്രസ് ചെയ്ത് കൊടുക്കുക, ഹോൾഡ് ചെയ്യുക, 10. ഓക്കെ, റിലാക്സ്. ഓക്കെ, അതിൽ തന്നെ മുട്ട് മടക്കിക്കൂ. ഓക്കെ, ഇതിൽ നമ്മളൊരു ബോൾ ഇതിനിടയിൽ വെച്ച് കൊടുക്കുന്നു. എന്നിട്ട് ഇത് നീ രണ്ടും കൂടെ പ്രസ് ചെയ്ത് കൊടുക്കുക, ഹോൾഡ് ചെയ്യുക 10 seconds. 10. റിലാക്സ്. ഓക്കെ, ഇത് നമ്മൾ തെറാബാൻഡ് എക്സസൈസ് എന്ന് പറയും. ഇതൊക്കെയും പേഷ്യൻറ്റിൻ്റെ കണ്ടീഷൻ അനുസരിച്ച് ആയിരിക്കും നമ്മളിത് അപ്ലൈ ചെയ്യുന്നത്, ഈ ഓരോ എക്സസൈസസും. ഇത് അകത്തി കൊടുത്ത്, കാലൊന്ന് അകത്തി കൊടുത്ത്, തല താത്തി വെച്ചോളൂ. ഓക്കെ, നീ ഓക്കെ, ഹോൾഡ് ചെയ്യണേ. 1 2 3 10. റിലാക്സ്. ഇതുപോലെ ഓരോ ലെവൽ വൈസ് ആയിട്ടുള്ള എക്സസൈസസും ഈ പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ഈ ആർത്രൈറ്റിസ് കെയറിൽ ഈ ഫസ്റ്റ് ഈ കുറച്ച് സെഷൻസ് നമ്മൾ PSRT സെഷൻസ് കൊടുത്തതിന് ശേഷം നമ്മൾ അതിൽ കുറച്ചൊരു എന്താ പറയുക ഒരു റെസ്റ്റ് പീരീഡ് പോലെ പറയുന്നുണ്ട്. അതായത് ഈ ഒരു 9 മുതൽ 12 അല്ലെങ്കിൽ 15 അല്ലെങ്കിൽ 18 സെഷൻസിന് ശേഷം ഏകദേശം ഒരു 3 ആഴ്ച നമ്മളതിനൊരു റെസ്റ്റ് പീരീഡ് പറയുന്നുണ്ട്. റെസ്റ്റ് പീരീഡ് എന്ന് പറയുമ്പോൾ നമ്മളത് കംപ്ലീറ്റ് റെസ്റ്റായിട്ടല്ല ഉദ്ദേശിക്കുന്നത്. അതിൽ നമ്മളുടെ ആക്ടിവിറ്റീസ് നമുക്ക് ചെയ്യാം. സാധാരണ നമ്മൾ നോർമലി ചെയ്യുന്ന ആക്ടിവിറ്റീസ് നമുക്ക് ചെയ്യാം. പക്ഷെ നമ്മൾ സ്ട്രെയിൻ ചെയ്യുന്ന ആക്ടിവിറ്റീസുകളെല്ലാം നമ്മൾ ഒഴിവാക്കേണ്ടി വരും. അതായത് കൂടുതൽ നേരം നിൽക്കുന്ന ആൾക്കാരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് ഒഴിവാക്കേണ്ടി വരും. സ്റ്റെപ്പ് കൂടുതൽ കയറി ഇറങ്ങുന്ന ആൾക്കാരുണ്ടെങ്കിൽ അതൊന്ന് ഒഴിവാക്കേണ്ടി വരും. ഇതുപോലെ നമ്മളുടെ ജോയിൻറ്റിന് കൂടുതലായിട്ട് സ്ട്രെയിൻ വരുന്ന കാര്യങ്ങൾ നമ്മൾ മാക്സിമം ഈ ഒരു 3 ആഴ്ചത്തേക്കൊന്ന് റെസ്ട്രിക്റ്റ് ചെയ്യേണ്ടി വരും. അതിനുശേഷം നമ്മൾ ഈ പറഞ്ഞതുപോലെ നമ്മളുടെ റീഹാബ് സെഷൻസ് സ്റ്റാർട്ട് ചെയ്യും. അതായത് നമ്മളുടെ എക്സസൈസ് സെഷൻസ് ഉണ്ടാകും. ആ എക്സസൈസ് സെഷൻസ് നമ്മൾ ലെവൽ 1 മുതൽ നമ്മൾ പേഷ്യൻറ്റിനോട് വരാൻ പറയും. അതിനനുസരിച്ച് നമ്മൾ പേഷ്യൻറ്റിൻ്റെ ആ കപ്പാസിറ്റിക്ക് അനുസരിച്ച് നമ്മൾ ആ ഒരു എക്സസൈസ് സെഷൻസ് നമ്മൾ പോകുന്നതായിരിക്കും. സോ ഇതാണ് നമ്മളുടെ ആർത്രൈറ്റിസ് കെയർ എന്ന് പറയുന്ന പ്രോഗ്രാം.